അപ്പം പിന്നെ നമുക്ക് കളി തുടങ്ങിയേക്കാം. ആരാണ് ഫസ്റ്റ് വരുന്നത്? വേമ്പ സുട്ടുമണി വേമ്പ. ഓക്കെ, പൊട്ടിലാക്കി. ഇനി അടുത്ത സുട്ടുമണി ആരാണ്? ആ സ്നൈപ്പർ അല്ല അത്. ഓക്കെ, ഒരു പച്ച ബോംബ് വീടറിഞ്ഞിട്ട് വിട്ടേക്കാം. ഇനി അടുത്ത സുട്ടുമണി ആരാണ്? വേമ്പ. ഓക്കെ, അടുത്താണ് അതിനാരാണ്? വേമ്പ ഒഴിഞ്ഞൊന്നുകൂടിയൊക്കെയുണ്ടായി. ഓക്കെ, വേമ്പോ. അടുത്താണോ കാണിച്ചേരേ. ഇവനെ തന്നെ കൊമ്പിയല്ലോ. എനിക്കടുത്താളാണ് മുന്നിൽ. ഇവനെ തന്നെ കൊന്നെടുക്കാം. വേറെ ഓ, ഞാൻ കാറ്റിൻ്റെ അതിൽ വിളിച്ചിരിക്കുന്നേ. കാണിച്ചേ. ഇപ്പം എങ്ങനെ ഇരിക്കുന്നു? അയ്യോ, ജീവിതം കൊണ്ടാണ്. അയ്യോ, ഇവനെയും വെട്ടിയിട്ടുണ്ട്. അതായത് സ്നൈപ്പർ ഉണ്ടായിരുന്നു വെക്കുന്നത്. സ്നൈപ്പർ. അയ്യോ, ഓനെ കിട്ടീന്. ഹെൽമറ്റ്. ഡബിൾ ബാരിയർ. ഓക്കെ, ഡബിൾ ബാരിയർ. അവനെ കിട്ടിയുണ്ട്. അടുത്താണ് വേമ്പ. ഇതാരാണ്? അതാരാണ്? രാഹിൽ വെച്ചിനൊക്കെ. രാഹിൽ വെച്ച നിൽക്കാറിയുടെ ഓർമ്മത്തെ ഒരു ബോംബറിനൊക്കെ. അയ്യോ, ഓനെന്നെപ്പമല്ലോ. മിസ്റ്റർ കില്ലർ നമ്മളെ ചാമ്പി. കാണിച്ചേ എന്താണ് ആത്മ കഴിക്കുന്നത്? കിട്ടി. അയ്യോ, രാഹിൽ ബക്കറ്റിൻ ചാമ്പിയല്ലോ. നല്ല ഒരു തോക്ക് കിട്ടിയായിരുന്നു. ഞാൻ മറ്റേ തോക്ക് എടുക്കാം. ഓക്കെ, വേമ്പ. അടുത്താള് വേമ്പ. തോക്കെടുത്ത മീനിരുന്ന് വെക്കാനായി മിസ്റ്റർ കിട്ടിച്ചിട്ട്. വേമ്പോ അങ്ങനത്തല്ലേ എന്നടുത്തായിരുന്നു. വേമ്പ. അടുത്ത സുട്ടുമണി കിട്ടിയാ നീയും കുറിയിച്ചു. ലാലുവൊക്കെ ചെഞ്ഞെന്ന് ചാമ്പിയതേ. വന്നിട്ടുണ്ട്. ഒരുപാട് തീർച്ച വിട്ടേ. പിള്ളേർ നമ്മളൊക്കെ വന്നല്ലോ. അടുത്തുള്ള വേമ്പമനെ. വേമ്പ. ഒന്നല്ലോ ലോപിച്ചേട്ടെ. അടുത്ത വേമ്പ. ഇവിടെ തീരങ്ങി എടുത്തിട്ട് പോയേക്കാം. രാഹിബൊക്കെ ചെന്ന് പിള്ളേരോടുന്നുണ്ടല്ലേ. വിട്ടൊക്കെ വന്ന്. അയ്യോ, ആരില്ലാതായിപ്പോയി. അയ്യോ, ഇരഞ്ച് മിസ്സായിപ്പോയി. നമ്മളെ ചാമ്പി പോമ്പത്തി ചാമ്പി. എൻ്റെ പൊന്നു, എന്താ ചെയ്യാനാ? ഈരങ്കി ഈശിച്ചില്ല, നടന്നിട്ടില്ല. എനിക്ക് തോന്നിയൊക്കെ ചാതിന് വന്നത് നല്ല വിട്ടു. എന്റെ ബോംബിടാൻ നോക്കുന്നത്. വന്ന വയ്ക്ക് വേമ്പിട്ടോ.
അയ്യോ ലോബി കൂട്ടാൻ നമ്മളെ ചാമ്പ്യനെ ലോബി കൂട്ടനെ ചാമ്പണം. എന്തെടുക്കാം? ആ ഡബിൾ ബാരേഡ്. ഓക്കെ താരാന്ന് വീഴുമ്പോ അങ്ങനെ തന്നെ ജീവൻ ജസ്റ്റ് മിസ്. ഒരു ബോംബിട്ടേക്കാം. അങ്ങനെ തന്നെ അടുത്താരാണ് ഭാഗ്യശാലി, അടുത്ത ആളാണ് ഭാഗ്യശാലി. തെറ്റിപ്പോന്നല്ല പറയുമ്പോ മിസ്റ്റർ കില്ലറിന്റെ തലമണ്ടപ്പിലോട് അവിടെ ഒരു പച്ച മുമ്പിട്ടേക്കാം. കളിക്കാനായല്ലോ. ഓലിനി കൊണ്ടിട്ടേക്കാം. കൊണ്ടാണല്ലോ വന്നത്. അയ്യോ ചാമിയല്ലോ. ഒരു ബോംബിട്ടേക്കാം. തൽക്കാരായിട്ട് കൂട്ടിട്ടാപ്പിളാക്കി വിട്ടേക്കാം. അങ്ങനെ കളിക്കാനായിരിക്കുന്നു. കടുവ പ്രസാദ് നല്ല ലിവിഡിലുണ്ട്. അടുത്ത മൊത്തമാക്കി മിസ്റ്റർ കില്ലറിനൊരു ഡബിൾ വയറി എടുത്തിട്ട് വന്നു കൊടുത്തൊക്കെ നോക്കി. അടുത്തവൾ ഓ അങ്ങനെ കടുവ പ്രസാദ് ജയിച്ചിരിക്കുന്നു.